സ്റ്റേജിന്റെ ലെഫ്റ്റിൽ ഇടത് ഭാഗത്തുള്ള ആളുകൾ മത്സരാർത്ഥികൾക്ക് വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്ന് വളരെ വിനീതമായി ഇടമായി അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ മത്സരിക്കുന്നത് രാഹുൽ കാലിക്കറ്റ്, പ്രസാദ് കാസർഗോഡ്. തൊട്ടടുത്ത മത്സരം ശിഖാ പരമ്പരങ്ങാടി, കൃഷ്ണരാജ് പാലക്കാട്. പ്രസാദ് കാസർഗോഡ് കൊണ്ടുവച്ചിരിക്കുന്നു. നെക്സ്റ്റ് അത് ടോപ്പായി പവറൊക്കെ ഉണ്ട്. ആ മൂപ്പര് അതിനും കൊണ്ട കാണികളുടെ ശ്രദ്ധയ്ക്ക് ലൈറ്റിൽ താങ്ങിയിരിക്കരുത്. വിടില്ലടാ വിഷ്ണു കാലിക്കറ്റ്, പ്രസാദ് കാസർഗോഡ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഫ്സൽ കാലിക്കറ്റ് ശിവജിയുമായി ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് രാഹുൽ കൃഷ്ണരാജ്. ഉപ്പേതിരെ പരാജയം തൊട്ടടുത്ത മത്സരം മഹേഷ് അതിനുശേഷം അഫ്സൽ ആൻഡ് വിഷ്ണു. അഫ്സൽ കാലിക്കറ്റ് വിഷ്ണുവായി ഏറ്റുകൊടുത്തു. മഹേഷ് തൊട്ടടുത്ത മത്സരം
ഈശ്വർ വിഷ്ണു മൂന്നാളെ വച്ചതൊക്കെ ഇപ്പോൾ മത്സരിക്കുന്നത് ലൂസ് ഗ്രേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശിവജി ഇടുക്കിയിലും പ്രസാദ് കാസർഗോഡ് അഫ്സൽ കാലിക്കറ്റ് മഹേഷ് എറണാകുളം രണ്ടുപേരും നാഷണൽ പഞ്ചുകുസ്തി താരങ്ങളാണ്. മഹേഷ് എറണാകുളം പ്രപഞ്ചയുടെ മികച്ച താരമാണ്. പ്രോത്സാഹിപ്പിക്കാൻ മഹേഷിനെ കൊല്ലണ്ട. അഫ്സൽ കലായി വിജയിച്ചിരിക്കുന്നു. അഫ്സൽ കാലിക്കറ്റ് വിജയിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും ഓരോ വാണി കാണും.
അത്ര പുറത്തേക്ക് വിടുക. ചോക്കുപോയ താതിര് ഈ മത്സരത്തിൽ തോൽക്കുന്നവർ മൂന്നാം സ്ഥാനക്കാരും ജയിക്കുന്നവർ ജിതിൻ രാജുമായി ശിവജിത്തുമായി ഫൈനലിൽ ഏറ്റുമുട്ടും. 85 കാറ്റഗറി പേര് നൽകിയ മുഴുവൻ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് സജ്ജരായിരിക്കണം. എന്താണ് രണ്ടു പേർക്കും ഓരോ ഓരോ ഹോൾ വീതം നൽകിയിട്ടുണ്ട്. സെക്കൻഡ് ഫോളിൽ മത്സരത്തിൽ പുറത്താക്കുന്നത് മുഴുവൻ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ ലെഫ്റ്റ് ഭാഗത്ത് അണിനിരക്കേണ്ടതാണ്. അർഷകുമാർ അഫ്സൽ നാഷണൽ ചാമ്പ്യന്മാരാണ്. ഒരുപാട് തവണ സ്റ്റേറ്റ് മത്സരത്തിൽ മെഡലുകൾ നേടിയ വ്യക്തികളാണ് രണ്ടുപേര്. അഫ്സൽ കാലിക്കറ്റ് ശിവജിത് ബൈബക്കെ പോട്ടെ പോട്ടെ അതന്നെ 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 ഇതിലെന്നെ മതി ഇതിലെന്നെ മതി. ഇപ്പോൾ മത്സരിക്കുന്നത് ആമ്പിന്മാരാണ്. ഒരാണ് ഇങ്ങനെ